ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഊട്ടി വ്ലോഗാണ് 3. ഇത് നമ്മൾ ഹൗസ് ബോട്ടിൽ പോയതാണ്. അത് ബോട്ട് ഹൗസ് ഉണ്ട് ഊട്ടിയിൽ. അവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളിതപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയപ്പോഴുള്ള കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ നമുക്ക് ആ ഷോപ്പിൻ്റെ ഉള്ളിലൊന്ന് കാണാം. അപ്പോൾ ഫുള്ള് സ്വീറ്റ്സ് ആൻഡ് ചോക്ലേറ്റ്സ് ആൻഡ് ടീ പൗഡേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു അവിടെ. അപ്പോൾ ഇതൊക്കെ ടീൻ്റെ വ്യത്യസ്ത ഫ്ലേവേഴ്സാണിത്. അപ്പോൾ ഇതിപ്പോൾ ഗാർഡമൻസ് ഉണ്ട്, പിന്നെ മസാല ടീ ഉണ്ട്, പിന്നെ ഇത് ബെസ്റ്റ് ടീ പൗഡറാണ് ഇപ്പോൾ ബോക്സിലുള്ളത്. പിന്നെ അവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന വർക്കുണ്ട്, ഊട്ടി വർക്ക് എന്ന് പറഞ്ഞിട്ട്. അത് അവർ തന്നെ ഉണ്ടാക്കുകയാണ് ആ ഷോപ്പിൽ. അപ്പോൾ ഞങ്ങളിതപ്പോൾ അതിൻ്റെ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ്, എൻട്രൻസ് ടിക്കറ്റ് അവിടെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതാ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഊട്ടി എന്നുള്ള ഒരു ഇതൊക്കെ ഡിസൈനൊക്കെ ചെയ്തിട്ട് അവർ അവിടെ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ബോട്ടിലൊന്ന് കയറാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളിതിപ്പോൾ ബോട്ടിൽ കയറാനുള്ള ഇതിന് വേണ്ടി ഞങ്ങളിതിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പൊട്ടോട്ടോ ചിപ്സ് അഥവാ സ്പ്രിംഗ് പൊട്ടോട്ടോ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭവമാണിത്. അത് അവർ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. അത് ഉണ്ടാക്കണതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നമ്മൾ സാധാ പൊട്ടോറ്റോ പൊരിക്കണ പോലെ തന്നെയാണ്. പ്രത്യേക വ്യത്യാസമൊന്നും ഞങ്ങൾ അതിൽ കണ്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ നമ്മൾ അതിലൊരു ഇൻസ്ട്രക്ഷനാണ് നമ്മൾ കോട്ട് ധരിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കോട്ട് ധരിച്ചിട്ടാണ് അതിലേക്ക് കയറുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ കോട്ട് ധരിക്കുകയാണ്. അതായത് നമുക്ക് എന്തെങ്കിലും അപകടത്തിലോ എന്തെങ്കിലുമൊക്കെ പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു രക്ഷയ്ക്ക് എന്നുള്ള രീതിയിലാണ് അവരിത് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ കോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള നല്ല തിരക്കായതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് വീഡിയോസ് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞങ്ങളിപ്പോൾ ബോട്ടിലൊക്കെ കയറി അടിപൊളി വൈബ് തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ അതാ ബോട്ടിൽ ഇങ്ങനെ നല്ല എൻജോയ്മെൻറ്റാണ്. നമുക്ക് നല്ല നല്ല തണുപ്പും വരുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ സമയം 6 മണി സമയമൊക്കെ ആവാനായതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് വരുന്നുണ്ടേനു. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ലൊരു എൻജോയ്മെൻറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലൊക്കെ ഒന്ന് കയറിയാലേ നമുക്കത് അറിയുള്ളൂ. അതിൻ്റെ ഫീല് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ അതിൽ ഞങ്ങൾ ബോട്ടിലൊന്ന്
കറങ്ങിയിട്ട് ഒന്ന് ഞങ്ങൾ പോന്നു. ഊട്ടി ബോട്ട് ഹൗസിലാണ്. അടിപൊളി വൈബായിരുന്നു. നമ്മളെല്ലാവരും ഫാമിലിയിൽ വന്നതാണ്. വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് വാച്ച് ചെയ്യണം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ തരുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഷോപ്പാണ്. ഇത് ഹാൻഡ് മെയ്ഡിൻ്റെ ഒരു ഷോപ്പാണ്. ഇവിടുത്തെ സാധനങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ പ്രൈസ് അതിനനുസരിച്ച് നല്ല കൂടുതലും ഉണ്ട്. ഇതൊക്കെ അവർ നമുക്ക് എല്ലാ കടകളിലും ഷോപ്പിലും കിട്ടൂല, അങ്ങനത്തെ സാധനങ്ങളായിരുന്നു അവിടെ. ബാഗ് അങ്ങനത്തെ ഐറ്റംസ്. ഇത് പിന്നെ വേറൊരു ഷോപ്പാണ്. ഇവിടെ നല്ല നമ്മളെ പുരാതന ടൈപ്സ് ഓഫ് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ വെച്ചിട്ടുള്ളത്. ഇവിടെ നല്ല ഭംഗിയുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതപ്പോൾ ഹൗസ് ബോട്ടിൻ്റെ അവിടെ ഒരു കുറച്ചൊരു ഹൈറ്റിലായിട്ട് അവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്. അവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ട്, ഫുൾ വ്യൂ അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈവനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു 6 മണി ആവാനായിട്ടുണ്ട് സമയം. 6 മണി 6:30 സമയം ആവാനായിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല തണുപ്പ് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഊട്ടിക്ക് വരുമ്പോൾ എന്തായാലും ഹൗസ് ബോട്ടിൽ നിന്ന് കയറണം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബോട്ടിൽ നമ്മൾ കുറച്ച് നേരം ഇരുന്നു. നല്ല രസമായിരുന്നു. നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഊട്ടിയിൽ വന്ന എല്ലാവരും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും.